എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്, ഡിസൈർ ട്രാവൽ വേൾഡ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഞാൻ പുതുതായിട്ട് പണിത ഒരു പ്രാവിൻ്റെ കൂടാണ്. വളരെ നാളായിട്ട് ആഗ്രഹിച്ച് എൻ്റെ സുഹൃത്തിൻ്റെ സഹായത പണിത ഒരു പ്രാവിൻ കൂടാണിത്. ഇതിനൊന്നിനൊട്ട് പ്രത്യേകത ഉണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായും കാണുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. നമുക്ക് കൂട് നിർമ്മിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ കണ്ണനാണ് ഈ കൂട് നിർമ്മിക്കുന്നത്. അവന് വെൽഡിങ്ങിൻ്റെ വർക്കാണ്. അപ്പോൾ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ കുറച്ച് നാളായിട്ട് പറയുന്നവനെ. അപ്പോൾ അവനങ്ങനെ ചെയ്തു തന്നാണിത്. ആദ്യമേ ഒരു ഫ്രെയിം അടിച്ചു, തുടർന്ന് അതിനുശേഷം അടിയിലൊരു പ്ലാറ്റ്ഫോം പോലെ മെറ്റൽ ഷീറ്റ് അടിച്ചു, തുടർന്ന് കോളം തിരിക്കുന്നതിന് വേണ്ടി, അറകൾ തിരിക്കുന്നതിന് വേണ്ടി ഇതുപോലെ അതിൻ്റെ ഫ്രെയിം ഉണ്ടാക്കി. തുടർന്ന് ഓരോ അറകളായിട്ട് തിരിക്കുകയാണിത്. ഇത് ഏകദേശം നോക്കി വന്നപ്പോൾ ഒരു 20 അറ കൂടാണ് ഈ നിർമ്മിക്കുന്നത്. 20 അറകളുണ്ട് ഇത്. ഇതുകൊണ്ട് തന്നെ വളരെ സമയമെടുക്കും ഇത് ഇങ്ങനെ ഉണ്ടാക്കി വരാൻ. ഏകദേശം ഒരു 3 ദിവസത്തോളം എടുത്ത് ഇങ്ങനെ നിർമ്മിച്ച് റെഡിയാക്കി വരാം. ഓരോ അറകളിങ്ങനെ മെറ്റൽ വെച്ച് ഉണ്ടാക്കി വരുന്നതുകൊണ്ട് ഇതാണ് ഇങ്ങനെ സമയമെടുക്കുന്നത്. അപ്പോൾ ഏകദേശം അതിൻ്റെ അറകൾ തിരിച്ചിട്ടുണ്ട്. പിന്നെ മുകളിലത്തെ ഒരു വശം കൂടിയുണ്ട്. അതിന് ഈ ഷീറ്റ് മുറിച്ചെടുക്കുന്നു. ഈ ഷീറ്റ് ആദ്യമേ അടിയിൽ നല്ല കൂടിയ ഷീറ്റാണ് ഇട്ടത്. തുടർന്ന് മുകളിലേക്ക് അത്രയും ഷീറ്റ് തികയാതെ വന്നപ്പോൾ ഈ ഷീറ്റ് ഉപയോഗിച്ചു. ടിനിൻ ഈ ഷീറ്റ് ആണ് പിന്നീട് ഉപയോഗിച്ചത്. അത് സ്ക്രൂ ചെയ്ത് മുറുക്കി നന്നായിട്ട്. തുടർന്ന് ജി എ ഷീറ്റ് കൊണ്ട് തന്നെ എൻ്റെ ചട്ടക്കൂട് നിർമ്മിച്ച് നന്നായിട്ട് സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചു. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് തടി കൊണ്ട് ഇതുപോലെ ഒരു അറകൾ തിരിച്ചിട്ട് അതിലേക്ക് ഒരു മെറ്റലിൻ്റെ നെറ്റ് അടിച്ചിട്ട് ഒരു എന്തിലേക്ക് ഇറക്കി വെക്കാം, ഒരു കൂട്ടിലേക്ക് ഇറക്കി വെക്കാം, അപ്പോൾ ഇതേ രീതിക്കാവും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് തന്നെ പ്ലൈവുഡിനും മറ്റു കടകളും തുറക്കാതെ വന്നപ്പോൾ ആണ് ഞാൻ പിന്നെ ഇതിലേക്ക് തിരിഞ്ഞത്. ഇത് വളരെയധികം സമയമെടുക്കുന്ന പണിയായതുകൊണ്ട് ആയിരുന്നു, അതാണ് ആദ്യം ഇത് ഉപേക്ഷിച്ചത്. പിന്നെ കണ്ണൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് അത് ഇതിലേക്ക് നീങ്ങിയത്. കൂടിൻ്റെ സൈഡിൽ പകുതി മുറ്റേ മാത്രമേ ഷീറ്റുള്ളൂ. അതിനുശേഷം ഗ്രില്ലാണ് അടിച്ച് നെറ്റാണ് അടിച്ചത്. ഈ ഷീറ്റ് അടിക്കുമ്പോൾ പിന്നെ അകത്തേക്ക് കാറ്റടിയോ മഴയോ ഒന്നും കൊള്ളാത്ത നല്ല സുഖമായിരിക്കാം പ്രാവുകൾക്ക്. ഇതുപോലൊരു ഐഡിയ എൻ്റെ മനസ്സിലേക്ക് വന്നത് ഞാൻ 1 വർഷത്തോളമായി പ്രാവ് വളർത്തുന്നുണ്ട്. അപ്പം മുതൽ ഈ പ്രാവ് റിലേറ്റഡായ വീഡിയോകൾ യൂട്യൂബിൽ ഇഷ്ടപ്പെട്ട് കാണുമായിരുന്നു. അപ്പോൾ അതിൽ എനിക്കിഷ്ടപ്പെട്ടൊരു കൂട് ഹെൽത്ത് ആൻഡ് വോയേജ് എന്ന യൂട്യൂബ് ചാനലിൽ ആ ചേട്ടൻ കാണിക്കുന്നൊരു അച്ചേട്ടൻ്റെ വീട്ടിൽ നിൽക്കുന്ന ഇങ്ങനെ ചെറിയ ആടി ആടി നിൽക്കുന്നൊരു കൂടുണ്ട്. അപ്പം ആ കൂട് നിർമ്മിക്കാനാണ് ഞാൻ ആദ്യമേ പ്ലാനിട്ടത്. പിന്നെ അത് അതിൻ്റെ അളവാണ് ഈ കൂടും. അത് നിർമ്മിച്ച് വന്നപ്പോൾ ഇത് മെറ്റലൊക്കെ ആയിപ്പോയി എന്ന് മാത്രം. ഇപ്പോൾ ചട്ടക്കൂടൊക്കെ അടിച്ച് 2 ഡോറാണ് ഇതിൽ ഉദ്ദേശിക്കുന്നത്. ഒരു വലിയ ഡോറും തുടർന്ന് ഒരു ചെറിയ ഡോറും. അതിനോട് ബന്ധിപ്പിച്ച് തന്നെയാണ് ഒരു ചെറിയ ഡോറ് പിടിപ്പിച്ചത്. ഡോറിനും മറ്റുള്ള നെറ്റാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എൻ്റെ 2 കുട്ടികളാണിത്. അവരിത് നോക്കി തന്നെ നിൽക്കുകയാണ്, വെൽഡ് ചെയ്യുന്നതൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും സാധാരണ ഇങ്ങനെയൊക്കെ നോക്കി കഴിയുമ്പോൾ കണ്ണിന് വേദന ഉണ്ടാകുന്നു, പക്ഷെ അവർക്കൊന്നും അങ്ങനെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. ഇത് അതിൻ്റെ മേൽക്കൂര അടിക്കുന്നതാണ് ഈ കാണുന്നത്. അത് ഞങ്ങൾ കൂനയായിട്ട് ഇങ്ങനെ അടിക്കാമെന്ന് വിചാരിച്ചോ, പിന്നീട് ഇത് ഈ രീതിയിലേക്ക് മാറ്റിയതാണിത്. അതിനുള്ള ഷീറ്റാണ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്.
ഇതെല്ലാം കമൻറ്റ് ഐ ഡി തന്നെയാണ്. ഇതാകുമ്പം അധികം ഇതിൻ്റെ ആവശ്യം വരില്ല, വളരെ കുറച്ച് ഷീറ്റ് മതിയാവും. പിന്നെ വെയിറ്റും കുറക്കാം എന്ന ഉദ്ദേശിച്ചാണ് ഇങ്ങനെ ചെയ്തത്. തുടർന്ന് എല്ലാ വശങ്ങളും തന്നെ നന്നായി ഞെട്ടിട്ട് മുറുക്കി സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്തു. സാറിന് എട്ടെന്നാണ് എൻ്റെ മനസ്സിൽ വയലേക്ക് വരുന്നതാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഇപ്പം ഏകദേശം പണി പൂർത്തിയായിട്ടുണ്ട്. കൂടിൻ്റെ തരത്തിലുള്ള നിർമ്മാണം ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ ഡോറിൻ്റെ ലോക്ക് പിടിപ്പിക്കുന്നതാണ് ഈ കാണുന്നത്. ജാഗ്രത ഒന്നുമില്ല, ഞാനിങ്ങനെ അവൻ തന്നെ കമ്പി വളച്ചിട്ട് ആണ് പിടിപ്പിച്ചത്. കട്ട് ചെയ്തെടുത്തിട്ട് അവിടെ വെല്ലു ചെയ്ത് പിടിപ്പിക്കുക ചെയ്യുന്നു. ഈ കാണുന്ന പോലെ വെല്ലു ചെയ്ത് അങ്ങ് പിടിപ്പിക്കുകയാണ്. ഇത് പ്രാവിന് പറന്ന് ഇറങ്ങാനും കയറാനുള്ള ഭാഗത്തിലാണത് നിർമ്മിക്കുന്നത്. ഇതിങ്ങനൊരു പ്ലാറ്റ്ഫോം പോലെ അവിടെ ഇപ്പോൾ ഏകദേശം പണി പൂർത്തിയായിട്ടുണ്ട്. പ്രാവിൻകൂടിൻ്റെ ഇതാണ് പണി പൂർത്തിയായ ശേഷമുള്ളൊരു രൂപം. ഇനി ഇത് വെക്കാനുള്ള ഒരു സ്റ്റാൻഡാണ് നിർമ്മിക്കുന്നത്. ഇത് ഒറ്റ സ്റ്റാൻഡിലാണ് നിർമ്മിക്കുന്നത്. ഒറ്റ സ്റ്റാൻഡിൽ നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്. ആ വീഡിയോയിൽ കാണുന്ന പോലെ, ഹെൽത്ത് ആൻഡ് വെൽനസ് വീഡിയോയിൽ കാണുന്ന പോലെയാണ് കൂട് നിർമ്മിക്കുന്നത്. അപ്പോൾ സപ്പോർട്ടിംഗ് ആയിട്ട് ഒരു കുരിശ് പോലെ വെച്ചിട്ട് സപ്പോർട്ടിംഗ് ആയിട്ട് രണ്ട് കമ്പി കൊടുക്കുകയാണ്. ഇതാണ് അവൻ്റെ ഈ വെൽഡിംഗ് ഉപകരണങ്ങളൊക്കെ, ഇത് വെച്ചിട്ടാണ് അതൊക്കെ ചെയ്തു തന്നത്. പിന്നീട് ഞാനും അവനും കൂടി ട്രോളി കയറ്റി വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. വീട്ടിൽ കൊണ്ട് വെച്ച് പിന്നെ അതിൻ്റെ സ്റ്റാൻഡാണ് ഇതിൽ കൊണ്ടുപോകുന്നത്. നല്ല വെയിറ്റുണ്ട് രണ്ടിനും. തുടർന്ന് അത് ഞാൻ തലേന്ന് ഇത് പെയിൻറ് ചെയ്ത് നന്നായിട്ട് പെയിൻറ് ചെയ്തതിന് ശേഷം പണിക്കാരി ഏട്ടമ്മല കൂടി വന്ന ശേഷമാണ് ഇത് നെറ്റ് ചെയ്ത് വെള്ളി കൂടുമായിട്ട് ബന്ധിപ്പിക്കേണ്ടത്. നന്നായി വെള്ളി ചെയ്ത് ഉറപ്പിച്ചു. ചെറിയൊരു ഇത് അടിയിൽ വെക്കുന്ന ഒരു എന്താണ്, അതിനുശേഷം നല്ല മഴ വന്നു. ഇത് വെള്ളി ചെയ്ത് പിടിപ്പിച്ച് നിർത്താമെന്ന് ചോദിച്ചു. അമ്മയായി കാണുന്നു, നല്ല ഗംഭീര മഴ തന്നെയായിരുന്നു. നല്ല ഇടിപെട്ട് ഒരു പണി നടന്നില്ല. കുറേയധികം നേരം കാത്തിരിക്കേണ്ടി വന്നു. അതിനുശേഷം മഴ മാറിയപ്പം വീട് കൂട് നിവർത്തി വെക്കുന്നത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാര്യം കൂടുതൽ ആൾ വേണ്ടി വന്നതുകൊണ്ട് ഞാൻ തന്നെ എടുക്കാൻ പറ്റില്ല. ആദ്യമൊക്കെ ഞാൻ നോക്കി ഇത് എടുക്കാൻ പറ്റുമോ. ഇതിങ്ങനെ നിർത്തി അടിയിലൊരു കല്ല് വെച്ചിട്ട് അതിലിങ്ങനെ നിർത്തി നാല് വശത്തേക്കും വലിച്ചു കെട്ടി ഇതാ ഉറപ്പിച്ച് നിർത്തിയതിന് ശേഷമുള്ള ഒരു ഇതാണ്. കുഴയിട്ടിട്ടില്ല, കോൺക്രീറ്റിന് കുഴയിട്ടിട്ടില്ല. ഇതിങ്ങനെ കെട്ടി നാല് വശത്തേക്കും കെട്ടി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൂക്കുകെട്ടയൊക്കെ വെച്ച് ചേട്ടൻ നോക്കുകയാണ്. ഇതിൻ്റെ വീട്ടിൽ ചെറിയൊരു വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചേട്ടന്മാരുണ്ടായിരുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയത്. പിന്നീട് അതിനു വേണ്ടി കുഴ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഒരു തൂക്കട്ടയൊക്കെ വെച്ച് ഇതിൻ്റെ ഇതെങ്ങോട്ടാണ് ചായ വന്നൊക്കെ നോക്കുകയാണ്. പിന്നെ ചായവനുസരിച്ചത് നാല് ഭാഗത്തേക്കും വലിച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ഈ കാണുന്നത്. ചെറിയ ചരട് വെച്ച് തന്നെ, പക്ഷേ ഇത് ഞാൻ വിചാരിച്ചത് മറിഞ്ഞു പോകുമായിരിക്കും അങ്ങനെ, പക്ഷേ മറിഞ്ഞു പോകില്ല. നന്നായി ഉറപ്പിച്ച് തന്നെ ഉറച്ച് തന്നെ നിന്ന് കേട്ടോ. ആ ചേട്ടൻ തൂക്കട്ടയൊക്കെ വെച്ച് എങ്ങോട്ടാ ചലനം ചായ വന്നൊക്കെ നോക്കുകയാണ്. അതനുസരിച്ചാണ് അവർ കുഴയിട്ടത്. ഏകദേശം രണ്ടടി താഴ്ചയിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. രണ്ടടി താഴ്ചയുണ്ട് ഈ കുഴയിട്ടതിന്. നല്ല കനത്തിൽ തന്നെ കുഴയിട്ടിരിക്കുന്നു. ഇനി എത്ര കാറ്റ് വന്നാലും ഏഹേ അവിടെ തന്നെ നിൽക്കും, മറിഞ്ഞു പോകുന്ന പ്രശ്നമില്ല. അങ്ങനൊരു പേടി വേണ്ട. ഇനി അച്ഛനമ്മ നന്നായിട്ട് തന്നെ കോൺക്രീറ്റ് കുത്തി ഉറപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം നന്ദി പറയേണ്ടത് കണ്ണനോടാണ്. അവനാണ് ഇങ്ങനൊരു കൂട് സെറ്റപ്പ് ചെയ്ത് തന്നത്. അവനുള്ള നന്ദി അറിയിക്കുകയാണിത്. ഉറപ്പിച്ച് നിർത്തി അതിനുശേഷം ഞാൻ ഇന്ന് ഇതാണ് എൻ്റെ പ്രാവുകൾ, ഇവരെയാണ് ഞാൻ ഇതിലേക്ക് കയറ്റുന്നത്. ഏഴ് പ്രാവേ ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ മറ്റു ഫാൻസി പ്രാവൊക്കെ ആയതുകൊണ്ട് ഞാൻ പതുക്കെ കൂട് പൊക്കിയിട്ട് അതിലേക്ക്
ഇടുന്നതാണ് ഓരോന്നും. ഞാൻ പ്രാവുകൾ ഓരോന്ന് ഇടുന്നതാണ്. ഇത് ഇട്ടതിന് ശേഷം അതിനകത്ത് നിൽക്കുന്ന പ്രാവുകൾ, ഇവർ ആദ്യമായിട്ട് കൂടുതലേക്ക് കടന്ന് കണ്ട ഒരു പരിഭ്രമത്തിലൊക്കെ നിങ്ങൾ നിൽക്കുക. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നന്ദി, നമസ്കാരം.